ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. 5ാമത്തെ അധ്യായം കർമ്മസന്യാസ യോഗം എന്നും കൂടി പറയാം. ഇതാണിന്ന് 5ാമത്തെ അധ്യായം നമ്മുടെ ഭഗവത്ഗീതയില്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ കണ്ടത്? ഭയങ്കര സൈലന്റ് ആയി. ഇന്നലെ എന്തൊക്കെയാ കണ്ടത്? സനാതനയോഗം ഭഗവാൻ ഉപദേശിച്ചത്. എന്തൊക്കെയാ പറഞ്ഞേ? സനാതനമായ യോഗം ഭഗവാൻ ഉപദേശിച്ചതാർക്കൊക്കെ? ആദ്യം വിവസ്വാൻ മനുവിന്, മനുഷ്യവംശ പിതാവ് മനു ഇച്ഛാവിന് പറഞ്ഞു. പിന്നെ ശിഷ്യന്മാരിൽ തന്നെ കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, മധ്യസ്ഥായി 22ാമത്തെയാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു. 32ാമത്തെ ഭക്തിവേദാന്ത പ്രഭുവാണ്. പിന്നെ ഭഗവാൻ പറയുന്നു, അർജുനൻ മിത്രവും ഭക്തനുമായതുകൊണ്ട് പരമപുരുഷനായി ബന്ധപ്പെടുന്ന വിജ്ഞാനം ഭഗവാനെ തെരഞ്ഞെടുത്തതിന്റെ, അർജുനനെ തെരഞ്ഞെടുത്തതിന്റെ കാരണം പറയുന്നു. പിന്നെ വേറെന്താ പറഞ്ഞില്ലേ? പിന്നെ ശരീരം മാറുമ്പോ പുതിയത് വരുമ്പോ പഴയ ജീവാത്മാവിന് പഴയ കാര്യങ്ങളൊന്നും ഓർക്കാൻ കഴിയില്ല. പക്ഷെ ഭഗവാനായ എനിക്ക് എല്ലാം ഓർമ്മയുണ്ടാവുന്നത് അർജുനന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. എപ്പോഴാണ് ഭഗവാൻ അവതരിച്ചത്? പിന്നെ ഭഗവാന്റെ അവതാരത്തെ പറ്റി പറയുന്നുണ്ട്. 4 പിന്നെ ഏതൊക്കെ യുഗങ്ങളാണ് ഉണ്ടതെന്ന്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോ യുഗത്തിലും ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുന്നത്, എപ്പോൾ എവിടെ ധർമ്മം ആചരിക്കുന്നതിന് ക്ഷയം സംഭവിക്കുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോൾ ഭഗവാൻ പുനർജനിക്കുന്നു. ഭഗവാൻ വന്നുകൊണ്ടേയിരിക്കുന്നു. അല്ല, ഭഗവാൻ പുനർജനിക്കല്ല, ഭഗവാൻ അവതരിക്കുന്നു. മരിച്ചാലേ നമുക്ക് പുനർജന്മം എന്ന് പറഞ്ഞാൽ പറ്റുള്ളൂ. പക്ഷെ ഭഗവാൻ ഒരിക്കലും മരിക്കുന്നില്ലല്ലോ. അപ്പൊ ഭഗവാൻ പിന്നെ അത് ഭക്തന്മാരെ രക്ഷിക്കാന്, ദുഷ്കൃതികളെ നിഗ്രഹിക്കാന്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ യുഗം തോറും അവതരിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന് പിറവിയില്ല. പറഞ്ഞു അതത്തി പറഞ്ഞു. അതീന്ദ്രിയമായ ശരീരത്തെ ശാശ്വത ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലെ വൃന്ദാവനമാണ്.
ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ചിത്താനന്ദനാണ്, സച്ചിദാനന്ദനാണ് ഭഗവാൻ എന്നാണ്. ഭഗവാന്റെ 3 ഗുണങ്ങൾ അല്ല, വാത്സല്യം, മാധുര്യം, ശാന്തം, സഖ്യം, ദാസ്യം എന്നീ നിലകൾ ഭഗവാൻ നമുക്ക് പ്രതിഫലം തന്നു. ഭാവത്തില് നമുക്ക് ഭഗവാനെ നമുക്ക് സേവിക്കാനായിട്ട് ശാന്തരസം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം അങ്ങനെ നമുക്ക് ഭഗവാനെ നമുക്ക് സേവിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഏത് ഭാവത്തിലെടുക്കും അതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് നമ്മളോട് തിരിച്ചു ചെയ്യുന്നത്. അതിൽ നമുക്ക് ആരാണ്? വിദുര പത്നി. വിദുരെന്ന് കേട്ടിട്ടുണ്ട്. വിദുര പത്നി ഭഗവാനെ കണ്ട സന്തോഷത്തില് ഭഗവാൻ എന്ത് ചെയ്യും? പഴം ഭഗവാനെ കണ്ട സന്തോഷത്തില് ആ വിദുര പത്നി എന്ത് ചെയ്യും? പഴത്തിന്റെ തൊലിയാണ് ഭഗവാൻ അത് തൃപ്തിയോടെ തന്നെ ആ പഴത്തോല് കൊടുക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കും. കാരണം എന്താണ്? അവരുടെ തരുന്ന എന്ത് സാധനവും ഭഗവാൻ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ഭാവമാണ്, നമ്മുടെ ഭാവം. നമ്മള് ഏത് ഭാവത്തിലാണ് ഭഗവാന് കൊടുക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ശബരി ഇതേപോലെ തന്നെയാണ്. മാങ്ങ, അതായത് നല്ല മധുരമുള്ള മാങ്ങയാണ് ഭഗവാന് കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഓരോ മാങ്ങ എടുത്തിട്ട് എന്തെങ്കിലും കഴിച്ചു നോക്കും, മധുരം അപ്പൊ എന്നിട്ടും ഭഗവാൻ അത് സ്വീകരിക്കുന്നത് അവരുടെ ഭാവം. അവരെന്താണ്? അവരുടെ ആ ഭഗവാനോടുള്ള ഒരു സ്നേഹമാണ് അവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മുടെ ഭാവമാണ് നമ്മളെ, അതിപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പൊ അത് ഭഗവാനോടുള്ള ഓരോരുത്തരുടെ ഭാവം. നമ്മൾ വിചാരിക്കും അയ്യോ അവർക്ക് അടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ സ്വീകരിക്കാന്ന് വിചാരിക്കും. പക്ഷെ അവരുടെ ഭാവം വ്യത്യാസമുണ്ട്. അത് ഭഗവാൻ അങ്ങനെയാണ്. ഓരോരുത്തരുടെ ഭാവത്തിനനുസരിച്ചാണ് ഭഗവാൻ അത് ഭാവഗ്രാഹി ജനാർദ്ദനൻ ഭഗവാനെ പറയാം. ഭാവഗ്രാഹി ജനാർദ്ദനൻ അങ്ങനെയാണ് ഭഗവാനെ പറയുന്നത്. അപ്പൊ നമ്മുടെ ഓരോരുത്തരെ ഭാവത്തിനനുസരിച്ചാണ് ഭഗവാൻ ഒക്കെ സ്വീകരിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അനുസരിച്ച് 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. 3 ഗുണങ്ങൾ: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അതില് ബ്രാഹ്മണൻ എന്ന് പറയുന്ന സത്വഗുണവും അവര് ജ്ഞാനികളായിരിക്കും. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ രജോ ഗുണം ഉള്ളവർ അവര് ഭരണകർത്താക്കളായി മാറും. വൈശ്യർ എന്ന് പറഞ്ഞാൽ തമവും രജോ ഗുണവും കൂടി ചേർന്ന് അവര് കൃഷി, വ്യവസായം അങ്ങനെയുള്ള കാര്യങ്ങളിലാ. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ തമോ ഗുണമാണ്. അവർ തൊഴിലാളി സഹായം ചെയ്യുന്നത്, വിഭാഗത്തില് ഉള്ളവര് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മളെല്ലാവരും ബേസിക്കലി ആരാണ്? എല്ലാവരും നമ്മളെല്ലാവരും ശൂദ്രന്മാരാണ്. എല്ലാവരും ശൂദ്രന്മാരാണ്. കാരണം ഇപ്പൊ നമ്മളാണ് ഇപ്പൊ ഇവിടെ ഈ വീട്ടിൽ ജനിച്ചാലും നമ്മളിപ്പോ രമണനാണ്. ഈ വീട്ടിൽ ജനിച്ചാൽ നമ്മള് എന്താണ് പറയാ, അല്ലെങ്കിൽ വൈശ്യർ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും ശൂദ്രന്മാർ തന്നെയാണ്. നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ചിട്ടല്ലേ നമ്മളെ കർമ്മം. നമ്മളിപ്പോ ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മൾ കർമ്മം ചെയ്ത് പരിശുദ്ധരായിട്ട് ആ ബ്രാഹ്മണന്റെ തലത്തിലേക്ക് നമ്മൾ ഉയരും. ഇപ്പൊ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജന്മം എടുത്തിട്ടും ആ ബ്രാഹ്മണന്റേതായ ഗുണങ്ങൾ, ബ്രാഹ്മണന് വേണ്ട കുറെ യോഗ്യതകളുണ്ട്. ആ യോഗ്യതകൾ ഇല്ലെങ്കിൽ അവരെ നമുക്ക് ബ്രാഹ്മണനായിട്ട് പറയാൻ സാധിക്കും. ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രങ്ങൾ അറിയുന്ന വ്യക്തിയായിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, അറിവുണ്ടായിരിക്കണം, മറ്റുള്ളവരായിരിക്കണം. ഒരു ബ്രാഹ്മണൻ സത്യത്തെ കുറിച്ച് അറിയേണ്ടത്, ഗുരുവിൽ നിന്നുമാണ് സത്യത്തെ കുറിച്ച് അറിയേണ്ടത്. വിനയത്തോടുകൂടി ചോദിച്ചറിയണം. ഒരു ബ്രാഹ്മണനായിട്ട് ജന്മം എടുത്തു, പക്ഷെ ആ വ്യക്തിക്ക് ശാസ്ത്രങ്ങളൊന്നും അറിയില്ല. എന്താ പറയാ, മദ്യപിച്ചും ഇങ്ങനെ തോന്നിയ പോലെ ഒരു രീതിയിലാണ് ജീവിക്കുന്നെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് ബ്രാഹ്മണനായിട്ട് നമ്മൾ കൂട്ടുവോ? ഇല്ല. കാരണം ആ ജന്മം എടുത്തിട്ട് കാര്യമില്ല. അപ്പൊ എന്താണ്? അതില് ആ വ്യക്തിക്ക് അതിനുള്ള യോഗ്യത ഇല്ല. നേരെ മറിച്ച് ഒരു ശൂദ്ര കുടുംബത്തിൽ ജന്മമെടുത്ത വ്യക്തിയാണ്, പക്ഷെ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള നല്ല അറിവുണ്ട്, ശരിയായ രീതിയിൽ യമനിയമങ്ങളൊക്കെ പാലിച്ച് ആ തത്വങ്ങളൊക്കെ പാലിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദരിക്കും. അങ്ങനെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കുക? ജന്മം കൊണ്ടല്ല നമ്മൾ തീരുമാനിക്കുന്നത്, ഏത് കുലത്തിലാണ് നമ്മൾ തീരുമാനിക്കുന്നത് അതാണെന്ന് മനസ്സിലാക്കാം നമുക്ക്. പിന്നെ നമ്മള് അധ്യായത്തില് പിന്നെന്താ പറഞ്ഞത് അവിടെ? ഭഗവാന് കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, കർമ്മ ഫലങ്ങളും ആഗ്രഹിക്കുന്നില്ല. ഒരു രാജ്യത്ത് കുറെ നിയമങ്ങൾ ഉണ്ടാക്കും രാജാവ്, അല്ലെ? പക്ഷെ ആ രാജ്യത്തെ നിയമങ്ങളൊന്നും ആർക്ക് ബാധകമല്ല? രാജാവിന് ബാധകമല്ല. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യവും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അർജുനൻ അറിയാണത് ജ്ഞാനത്തിന്റെ വാള് കൊണ്ട്
അതെ, അതാണ് അടുത്തത് ലാസ്റ്റ് പറഞ്ഞത്. അജ്ഞാനം കൊണ്ടുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ യുദ്ധം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അർജുനനോട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുത്തത്. 4-ാമത്തെ അധ്യായം അങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. ഇനി 5-ാമത്തെ അധ്യായം തുടങ്ങുന്നത് കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. 5-ാമത്തെ അധ്യായം തുടങ്ങുന്നത്. അപ്പൊ 5-ാമത്തെ അധ്യായത്തില് നമ്മള് കർമ്മസന്യാസ യോഗം എന്ന് പറയും ഇതില്, ഈ അധ്യായത്തിന്. അവബോധ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തില് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നതായിട്ടാണ് ഈ അധ്യായം തുടങ്ങുന്നത്. നമുക്കിപ്പോ മനസ്സിലായി എന്താണ് കർമ്മം ചെയ്യണം എന്നുള്ളത്. നമുക്ക് ഉറപ്പായി കർമ്മം ചെയ്ത് അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാല് ചെയ്ത് നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എത്രത്തോളം നമ്മൾ ഭഗവാനോട് അടുത്തുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും, നമ്മളില് പരിശുദ്ധി വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിക്കും എന്ന് നമുക്ക് മനസ്സിലായി. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്കുള്ള വഴികളാണ് ഈ ശാസ്ത്രങ്ങളും എല്ലാം. നമുക്ക് ഇതിനൊക്കെ വഴികാട്ടിയാണ് ഇതൊക്കെ നമുക്ക് തരുന്നത്. ഭഗവാൻ എന്തിനാ തരുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വന്നതെന്ന് നമുക്കറിയാവോ? നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുത്തത്? കഴിഞ്ഞ ജന്മങ്ങളില് നമ്മൾ ശരിക്കും എവിടെയുള്ളവരായിരുന്നു? ഗോലോകത്തിലുള്ളവരായിരുന്നു. നമ്മള് ഭഗവാന്റെ അംശമാണ് അല്ലെ? അപ്പൊ നമ്മൾ എവിടെയായിരുന്നു? ഭഗവാന്റെ അടുത്ത് തന്നെയായിരുന്നു. നമ്മള് ഭഗവാന്റെ അടുത്ത് ഗോലോക വൃന്ദാവനത്തിലായിരുന്നു. പക്ഷെ അവിടുന്ന് നമ്മൾ എങ്ങനെ ഇവിടേക്ക് വന്നത്? നമ്മളുടെ ജീവാത്മാവ് ചെയ്ത ചെറിയ പാപങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയാണെന്നറിയില്ല പറയേണ്ടത്. അതെ, അതായത് നമുക്ക് എന്ത് ചെയ്യും? നമ്മളവിടെ നമ്മള് ശരിക്കും ഭഗവാൻ ആസ്വാദകനാണ്. നമ്മൾ ഭഗവാന് സേവനം ചെയ്യുന്നവരാണ്. അങ്ങനെ നമ്മൾ സേവനം ചെയ്തുകൊണ്ടിരുന്നപ്പോ നമുക്ക് ഭഗവാനോട് ചെറിയൊരു അസൂയ തോന്നിപ്പോയി. കാരണം നമുക്ക് തോന്നി ഇതേപോലെ നമുക്കും ആസ്വദിച്ചാൽ എന്താന്നുള്ളൊരു തോന്നല് നമുക്ക് വന്നു. അപ്പൊ ഭഗവാൻ വിചാരിച്ചു, നമ്മൾ ആഗ്രഹിച്ചതല്ലേ, അപ്പൊ നമ്മൾ ആസ്വദിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ചു. അവിടെ ഈ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഭഗവാൻ എങ്ങോട്ട് വിട്ടു? ഈ ഭൗതിക ലോകത്തിലെ. നമ്മൾ ആസ്വദിക്കാൻ ആഗ്രഹിച്ചവരാണ്. അതുകൊണ്ടാണ് നമ്മൾ എവിടേക്ക് വന്നത്? ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നത്. പക്ഷെ ഭഗവാൻ അറിയാലോ നമ്മൾ ആരാണ്? നമ്മൾ ആസ്വാദകരല്ല, നമ്മൾ സേവകരാണ്. ഭഗവാൻ മാത്രമാണ് ആസ്വാദകനുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് വേദങ്ങളും ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ തന്നു. നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരാനായിട്ട് ദേവന്മാരെ ഏൽപ്പിച്ചു. അപ്പൊ നമ്മൾ ഈ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ആരാണെന്നും ഭഗവാൻ ആരാണെന്നും. അപ്പൊ നമുക്ക് തിരിച്ചെവിടേക്ക് പോകാൻ സാധിക്കും? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിവിടെ വന്നത് അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രങ്ങളും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയാന്നുള്ളത്. കാരണം നമ്മളിവിടെ വന്നതിന്റെ കാരണം അതാണ്. നമുക്കത് നമ്മളെ തെറ്റ് മനസ്സിലാക്കിയാലേ തിരിച്ചു പോകാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഈ ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വരുമ്പോ നമ്മൾ സേവകരാണെന്നും ഭഗവാൻ ആസ്വാദകനാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് തിരിച്ച് എവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാം. അതാണ് തിരിച്ചു പോകാന്നാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. തിരിച്ചു പോകാന്നുള്ളതാണ് പറയുന്നത് എപ്പോഴും. അപ്പൊ അതാണ് ഇവിടെ വരാനായിട്ട് കാരണം. നമ്മള് ഭൗതിക ലോകത്തിൽ നമ്മളെ അധ്യായം 5 പ്രവർത്തനം അല്ലെ? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മയോഗം. അപ്പൊ അർജുനൻ ചോദിക്കുന്നതാണ് ഫസ്റ്റ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അർജുനൻ ചോദിക്കാണ്. ഒരു പ്രാവശ്യം അങ്ങ് എന്നോട് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു ഒരിക്കൽ. പിന്നെ എന്നോട് പറഞ്ഞു ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാനായിട്ട് പറഞ്ഞു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണ് എന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാനായിട്ട്, പിന്നെ പറഞ്ഞു ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണ് എന്ന് പറഞ്ഞു തരുമോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറഞ്ഞത്?
ശ്രീ ഭഗവാനുവാച സന്യാസം കർമ്മയോഗശ്ച നിശ്രയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മ പരിത്യാഗവും കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മം ചെയ്യുന്നതും ഭക്തിയോടുകൂടി കർമ്മം ചെയ്യുന്നതും രണ്ടും മുക്തിക്ക് നല്ലതാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. എന്നിരുന്നാലും ഏതാണ് നല്ലത്? ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാളും നല്ലത്. എന്താണ്? ഭക്തിപൂർവ്വം സേവനം ചെയ്യുക, ഭക്തിയുത സേവനം ചെയ്യുക, ഭഗവാനെ സേവനം ചെയ്യുന്നതാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാളും നല്ലത്. അപ്പൊ കർമ്മ പരിത്യാഗവും ഭക്തിയുത സേവനം, കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുത സേവന കർമ്മം രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും ഭക്തിയുടെ സേവനമാണ് കർമ്മം പരിത്യജിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭക്തിയുടെ സേവനമാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുക, കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇനി ഇവിടെ ഒരു കഥ പറയാണ് നമുക്ക്. നമ്മള് എന്താഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോ, പുണ്യകർമ്മമൊക്കെ ചെയ്യുമ്പോ നമ്മൾ അറിഞ്ഞും അറിയാതെ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മളത് എങ്ങനെ ബാധിക്കും എന്നുള്ളത് പറയുന്നതാണ്. ഒരു നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവിന്റെ കഥയാണിത്. നൃഗൻ എന്ന് പറഞ്ഞ രാജാവിന്റെ കഥ. അദ്ദേഹം പുണ്യഫലങ്ങൾ മാത്രം അനുഭവിച്ചു സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുണ്യ കർമ്മങ്ങൾ മാത്രം ചെയ്ത് എപ്പോഴും സ്വർഗത്തിലേക്ക് പോകാന്നുള്ള രീതിയിൽ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജാവാണ് നൃഗൻ എന്ന് പറഞ്ഞ രാജാവ്. അപ്പൊ അദ്ദേഹം അതിനു വേണ്ടി ചെയ്യുന്നത് എന്താണ്? ദാനധർമ്മങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദാനമാണ് ബ്രാഹ്മണർക്ക് പശുവിനെ ദാനം ചെയ്യുക, നല്ല പശുക്കളെ ദാനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദാനങ്ങളാണ് ബ്രാഹ്മണർക്ക് കൊടുക്കുന്ന ദാനങ്ങൾ. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്? എല്ലാ ദിവസവും നല്ല പശുക്കളെ ദാനം സ്വീകരിക്കാനായിട്ട് യോഗ്യതായിട്ടുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരെ കണ്ടുപിടിച്ച് അവർക്ക് എന്നും പശുക്കളെ ദാനം ചെയ്യും. മൃഗരാജാവ് 1000 പശുക്കളൊക്കെയാണ് ദാനം ചെയ്യുന്നത്. അങ്ങനെ എന്നും പശുക്കളൊക്കെ ദാനം ചെയ്യും അദ്ദേഹം. അദ്ദേഹത്തിന് എന്താണ്, ഇങ്ങനെ ദാനം ചെയ്യുമ്പോ അതിന്റെ പുണ്യഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ പുണ്യഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ സ്വർഗത്തിൽ പോകാം, ആ പുണ്യഫലങ്ങൾ അനുഭവിക്കുക. അത് മാത്രമാണ് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ബന്ധപ്പെടുത്തിയിട്ടല്ല ചെയ്യുന്നത്, അല്ലാതെ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ കർമ്മം ചെയ്യുമ്പോ അദ്ദേഹം ഒരു ദിവസം ഒരു ബ്രാഹ്മണന് ദാനം കൊടുത്തു. അത് കഴിഞ്ഞ് പശുവിനെ ദാനം കൊടുത്തു. ആ പശുവിനെയും കൊണ്ട് ആ ബ്രാഹ്മണൻ കൊട്ടാരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. രാത്രിയായപ്പോ ഈ പശു ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ഈ കൊട്ടാരത്തിലെ പശുക്കളുടെ കൂട്ടത്തിലേക്ക് വന്നു. രാജാവ് ഇത് അറിയുന്നില്ല. പിറ്റേ ദിവസം രാജാവ് അടുത്ത ബ്രാഹ്മണന് ദാനം കൊടുക്കുമ്പോ ഈ അഴിഞ്ഞു വന്ന പശുവിനാണ് ദാനം കൊടുക്കുന്നത്. അറിയാതെ ഈ പശുവിനാണ് ദാനം കൊടുക്കുന്നത്. അങ്ങനെ മറ്റേ ബ്രാഹ്മണന് മനസ്സിലായി തന്റെ പശു കാണുന്നില്ലല്ലോ അവിടെ. അപ്പൊ കാണാതെ വന്നപ്പോ രാജാവിനോട് കാര്യം പറയാനായിട്ട് കൊട്ടാരത്തിലേക്ക് വരുമ്പോ ഈ പശുവിനെ ദാനമായിട്ട് പശുവിനെ കിട്ടിയ ബ്രാഹ്മണൻ പശുവിനെ കൊണ്ട് പോകാണ്. അപ്പൊ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ കൊട്ടാരത്തിലേക്ക് വരികയാണ്. അപ്പൊ രണ്ടുപേരും കാണുമ്പോ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് മനസ്സിലാകും ഇത് തനിക്ക് ഇന്നലെ ദാനം കിട്ടിയ പശുവാണ്, നഷ്ടപ്പെട്ട പശുവാണെന്ന് മനസ്സിലാകും. അങ്ങനെ രണ്ടുപേരും അവര് തമ്മിൽ തർക്കമാവാണ്, രണ്ട് ബ്രാഹ്മണന്മാര് തമ്മിൽ. അങ്ങനെ രണ്ടുപേരും കൊട്ടാരത്തിലെത്തി രാജാവിനോട് പറയും. അപ്പൊ രാജാവിന് കാര്യം മനസ്സിലായി, തനിക്ക് തെറ്റുപറ്റി എന്നുള്ളത് രാജാവിന് മനസ്സിലായി. അപ്പൊ രാജാവ് പറയും, ഒരാളോട് ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുക്കണ്ടേ. അപ്പൊ ഒരാളോട് പറയും, തനിക്ക് വേറെ പശുവിനെ തരാം, ഈ പശുവിനെ ഒരാൾക്ക് കൊടുക്കാൻ പറയും. രണ്ടുപേരും സമ്മതിക്കില്ല. അത് സമ്മതിക്കില്ല. അങ്ങനെ രണ്ടുപേരും സമ്മതിക്കാതെ വരുമ്പോ അവര് രണ്ടുപേരും ആ പശുവിനെ അവിടെ ഇട്ടിട്ട് അവര് രാജാവിനെ ശപിക്കുകയാണ്. അങ്ങനെ രാജാവിനെ ശപിച്ച് അവരെ പശുവിനെ ഉപേക്ഷിച്ച് പോകും. രാജാവ് എന്തിനാ ചെയ്തത്? രാജാവിന് പുണ്യം അനുഭവിക്കാൻ വേണ്ടിയിട്ടാ ഈ ദാനം കൊടുത്തല്ലേ, പശുവിനെ ദാനം കൊടുത്തത്. പക്ഷെ രാജാവിന് കൂടെ എന്താ കിട്ടിയത്? ശാപം കിട്ടിയത്. അറിഞ്ഞു ചെയ്ത തെറ്റല്ലത്, അറിയാതെ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ട് രാജാവിന് ശാപം കിട്ടിയിട്ട് വലിയൊരു ഓന്തായിട്ട് രാജാവ് ജനിക്കാണ്. അങ്ങനെ ആ ജനിക്കുന്നത് ദ്വാരകയിലെ ഭഗവാന്റെ
കൊട്ടാരത്തിലെ ദ്വാരകയിലെ ഒരു പൊട്ട കിണറ്റിലാണ് വന്നിട്ട് ഈ ഓന്തായിട്ട് ജന്മമെടുക്കുന്നത്. മൃഗരാജാവ് ജന്മമെടുക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ മക്കള് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കളിച്ചുകൊണ്ടിരിക്കുന്ന പന്ത് ഈ കൊട്ടാരത്തിലുള്ള ഈ കിണറ്റില് വീഴുമ്പോ അങ്ങനെ ഈ കുട്ടികൾ ഈ പന്തെടുക്കാൻ വരുമ്പോ ഈ ഓന്തിനെ കണ്ട് പേടിക്കും. അപ്പൊ അവര് ഭഗവാനെ വിളിച്ചിട്ട് ഭഗവാൻ വന്ന് ഓന്തിനൊന്ന് സ്പർശിച്ച് പഠിക്കും. അതിനെന്ത് കിട്ടി? മോക്ഷം കിട്ടി, ശാപത്തിൽ നിന്ന് മോചനം കിട്ടി. അങ്ങനെ ഭഗവാൻ ചോദിക്കാണ് അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് മൃഗരാജാവ് ഈ കഥയൊക്കെ പറയുന്നത്. അപ്പൊ പറയും ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല അല്ലെ. പക്ഷെ എന്നിരുന്നാലും മൃഗരാജാവ് പറയാണ് ഞാൻ ഇങ്ങനെ രാജാവായിരുന്നു, ദാനം കൊടുത്തു, അങ്ങനെ കാരണം തന്നെ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരുന്നത്? ഇത്തരത്തിലുള്ള ദാനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ദാനം കൊടുത്തു, പക്ഷെ അറിയാതെ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ട് ഞാനിങ്ങനെ ഒരു ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതായിട്ട് പറയാണ്. അപ്പൊ അദ്ദേഹം കുറെ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെ മരണപ്പെട്ട് അദ്ദേഹം അവിടേക്ക് ചെല്ലുമ്പോ യമരാജൻ ചോദിക്കും അദ്ദേഹം കുറെ പുണ്യങ്ങൾ താങ്കൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു പാപം ചെയ്തിട്ടുണ്ട്, ഒരു ശിക്ഷ തെറ്റ് ശാപമുണ്ട്, ഏതാണ് അനുഭവിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം ആദ്യം ഏത് തെരഞ്ഞെടുക്കുന്നത്? ഈ ശാപം തെരഞ്ഞെടുക്കുന്നത്, ശാപത്തിന്റെ ഫലം തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് കൊട്ടാരത്തിലെ കിണറ്റിൽ വന്ന് ജനിക്കുന്നതും പിന്നെ ഭഗവാനിലൂടെ ശാപത്തിന് മോചനം കിട്ടുന്നതും. അപ്പോ അദ്ദേഹം ഇവിടെ ചെയ്തത് എന്താണ്? പുണ്യകർമ്മങ്ങളാണ് ചെയ്തത്. പക്ഷെ അറിയാതെ ചെയ്ത ഒരു തെറ്റിന് അദ്ദേഹം എന്തനുഭവിക്കേണ്ടി വരാണ്? ശാപം അനുഭവിക്കേണ്ടതായിട്ട് വരാണ്. ഇതാണ് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് സേവനം ചെയ്യുന്നതെങ്കിൽ, ഭക്തിയുടെ സേവനമാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ എന്ത് വരുന്നില്ല? ഇത്തരത്തിലുള്ള പ്രശ്നം വരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം കൂടിയിട്ട് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ഇത് രാജാവ് ചെയ്തത് കരുതി കൂട്ടിയിട്ട് ചെയ്ത പ്രവൃത്തിയല്ല. പക്ഷെ എന്തായി? അദ്ദേഹം ആഗ്രഹിച്ചത് പുണ്യഫലത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ അവിടെ ശാപം കൂടി അദ്ദേഹത്തിന് ഏൽക്കേണ്ടതായി. അതാണ് ഇത്തരത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? ഇനി അടുത്ത് എന്ന് പറഞ്ഞത് നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാക്ഷതി നിർത്തന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് ആര്? നിത്യസന്യാസി എന്ന് പറയുന്നത്. കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, വെറുക്കുന്നില്ല. ഒരു നിത്യസന്യാസി ഒരിക്കലും രണ്ടുമില്ല, ആഗ്രഹമില്ല, വെറുപ്പുമില്ല. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യും. അപ്പൊ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ മോചനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം തന്നെ മോക്ഷം അടയാനും ആർക്ക് സാധിക്കും? ഈ നിത്യസന്യാസിക്ക് സാധിക്കും. ഇനി എന്താ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗതഃ യോഗയുക്തോ ബ്രഹ്മ നചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടനാവാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കില്ല. അപ്പൊ നമ്മുടെ കർമ്മങ്ങളൊക്കെ ത്യജിച്ചാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ ആർക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എല്ലാ കർമ്മങ്ങളും നമ്മൾ തെച്ചൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. പക്ഷെ എന്നാലും നമ്മൾ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ ഭഗവത് സേവനം ചെയ്യാതെ നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല? സന്തുഷ്ടി കിട്ടില്ല. നമുക്കൊരു പൂർണ്ണത തോന്നില്ല അതിലൊന്നും. നമ്മൾ എന്ത് ചെയ്താലും നമുക്കതില് പക്ഷെ നമുക്കത് മനസ്സിലാകുന്നത് എപ്പോഴാണ്? ഭക്തിയുടെ സേവനം ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇന്നലെ വരെ നമ്മൾ ചെയ്തിരുന്ന കാര്യത്തിനും ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനും വ്യത്യാസമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു വരുമ്പോഴാണ്. അപ്പൊ നമ്മൾ അതുവരെ നമ്മളിപ്പോ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, നമുക്കൊന്നും അറിയുന്നില്ല. കാരണം നമ്മൾ എന്താണ്? ഭക്തിയുടെ സേവനത്തിന്റെ എന്താ പറയാ, അതിന്റെ രുചി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്ത് തുടങ്ങുമ്പോ, ഭഗവത് സേവനം നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും ഇന്നലെ വരെ നമ്മൾ ചെയ്ത പ്രവൃത്തിയും ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള വ്യത്യാസം. അതിന് നമുക്കൊരു പൂർണ്ണത നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തിക്ക് അചിരേണ എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഘം ത്യക്താ കരോതി യഃ
ലിപ്യതേന സപാപേന പത്മപത്രാമി വാംപസ. ഇനി എന്താണ് പറയുന്നത്? ഇത് ചെയ്യുന്നവരുടെ ഗുണങ്ങൾ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് എങ്ങനെയാണ്? താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. എങ്ങനെയാണ് പറഞ്ഞത്? ഒരു താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ. താമരയിലെ വെള്ളത്തിൽ ഇട്ടാൽ അത് എടുത്തു നോക്കി കഴിഞ്ഞാൽ എന്താണ്? അതുമേൽ വെള്ളം ഉണ്ടാവില്ല, നനയാത്ത പോലെ തന്നെ ഇരിക്കും അത്, അല്ലെ? അതേപോലെ തന്നെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ഒരിക്കലും ബാധിക്കുന്നില്ല. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തി. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം എല്ലാം ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന വ്യക്തിയെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലോ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞ? സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എല്ലാ കർമ്മത്തിന്റെ ഫലവും ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? പൂർണ്ണ സമാധാനം നേടാനായിട്ട് ആ ഭക്തന് സാധിക്കും. കാരണം നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉള്ളത്, ഉത്കണ്ഠയുള്ളത്. ആ കർമ്മത്തിന്റെ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്തായിരിക്കും എന്നുള്ളൊരു ഉത്കണ്ഠ നമുക്ക് ഉണ്ടാകുന്നപ്പോഴാണ് നമ്മൾ ആ ഫലം ആഗ്രഹിക്കുമ്പോൾ. ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചാണെങ്കിൽ പിന്നെന്താണ്? നമ്മളെ ഉത്തരവാദിത്വത്തോട് നമ്മൾ അത് ചെയ്തു എന്നല്ലാതെ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നേ ഇല്ലെങ്കിൽ ആ ഒരു ചിന്തയെ നമ്മുടെ മനസ്സിലില്ല. നമ്മളെ മനസ്സിലാകേണ്ട ചിന്തയെ നമുക്ക് വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവും? പരിപൂർണ സമാധാനം കിട്ടും. അങ്ങനെയുള്ളവർക്ക് സമാധാനം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവർക്ക് എന്താണ്? സമ്പൂർണ്ണ സമാധാനം കിട്ടില്ല. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പരിപൂർണ്ണ സമാധാനം നേടാൻ സാധിക്കും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. പക്ഷെ ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവര്, ഭഗവാനിൽ നിന്ന് ദൂരെ നിൽക്കുന്നവർക്ക് എന്താ സംഭവിക്കുന്നത്? ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹനാണ് അയാള്. ആ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുകയാണ് ആ വ്യക്തി. അപ്പൊ അങ്ങനെ ആകുമ്പോ അതിൽപ്പെട്ട് വരെ. അപ്പൊ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും. നമ്മള് ആ കർമ്മത്തിന്റെ ഫലം എന്തായിരിക്കും എന്നുള്ളൊരു നമ്മളെ ചിന്ത കൊണ്ട് നമ്മള് അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടേയിരിക്കും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ്, ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ഒരു പുര, ആ പുരയുടെ ഉടമസ്ഥനായിട്ടുള്ള ശരീരമാകുന്ന പുരയുടെ ഉടമസ്ഥനാണ് ആത്മാവ്. എന്ത് ചെയ്യുന്നില്ല? കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ആത്മാവ് വിചാരിക്കാണ് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നുമില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ആത്മാവ് ഇതിലൊന്നും ചെയ്യുന്നില്ല. ജീവാത്മാവ് കർമ്മം ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മങ്ങളുടെ ഫലം ഉണ്ടാക്കുന്നില്ല. ഈ ശരീരത്തിലിരിക്കുന്ന ഈ ജീവാത്മാവ്. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ആരാണ്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് എല്ലാത്തിനും കാരണം. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറഞ്ഞിരുന്നത്? തത്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. അപ്പൊ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം ഇതെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മളെ പരിപൂർണമായ ജ്ഞാനത്തിൽ നമ്മളെ സംശയങ്ങളെല്ലാം മാറി മുക്തി മാർഗത്തില് മുന്നേറണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ തദ്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ എന്ന് പറഞ്ഞ ബുദ്ധി,
ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 4 കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. നമ്മുടെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. നമുക്ക് നമ്മുടെ ബുദ്ധി ഭഗവാനിൽ ഉറപ്പിക്കണം, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സംശയങ്ങളും മാറ്റി നമുക്ക് എന്ത് സാധിക്കും? മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. നമ്മള് പറഞ്ഞ 3 തരത്തിൽ നമുക്ക് ഭഗവാനിൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വിശ്വാസം നമുക്ക് 3 തരത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ പഠിച്ചതാണത്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിതേ എന്ന് പറയും. അതായത് നമ്മള് ബ്രഹ്മത്തില് അല്ലെങ്കിൽ പരമാത്മാവായിട്ട് ഭഗവാനായിട്ട് നമ്മള് 3 രീതിയിൽ നമുക്ക് ആ പരമസത്യത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ബ്രഹ്മമായിട്ട്, രണ്ടാമത് പരമാത്മാവായിട്ട്, പിന്നെ ഭഗവാനായിട്ട്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ആ ജ്യോതിസിലേക്ക്, പ്രകാശത്തിലേക്ക് ലയിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ആ വ്യക്തിഗതവാദികളാണ്. അങ്ങനെയുള്ളവർക്ക് എന്തിനറിയില്ല? ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക്. പരമാത്മാവ് എന്ന് പറഞ്ഞാല് പരമാത്മാവായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ, പരമാത്മാവിനെ നമ്മൾ ധ്യാനിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ഭഗവാൻ ശ്രീകൃഷ്ണനെ ധ്യാനിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ഇങ്ങനെ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഭഗവത് സാക്ഷാത്കാരം. ഇനി മഹാത്മാക്കളെ കുറിച്ച് പറയാണ്. എന്താ ഇവിടെ പറയണത്? വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാക്കേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. കൂടെ വിനയാന്വിതരായിട്ടുള്ള യഥാർത്ഥ ജ്ഞാനമുള്ള പണ്ഡിതന്മാര് എങ്ങനെയാണ് പറയുന്നത്? വിനയമുള്ള ബ്രാഹ്മണനെ, ഒരു ബ്രാഹ്മണനെ കണ്ടാലും പശുവിനെ കണ്ടാലും ആനയെ കണ്ടാലും നായയെ കണ്ടാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ കണ്ടാലും സമദൃഷ്ടിയോടെ കാണാൻ ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനം നേടിയവർക്ക് സാധിക്കും. വിനയാന്വിതനായ പണ്ഡിതന്മാർക്ക് സാധിക്കും. അതായത് ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക, തത്വത്തിൽ മനസ്സിലാക്കുന്നവർക്ക് അത് സാധിക്കും. അറിവും വിനയമുള്ള ഒരു ബ്രാഹ്മണനെയും പണ്ഡിതനെയും പിന്നെ അതുപോലെ തന്നെ നായയെയും ആനയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനൊക്കെ സമഭാവനയോടെ കാണാനായിട്ട് വിജ്ഞാനമുള്ള അജ്ഞാനം നേടിയ പണ്ഡിതന് സാധിക്കും. എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? ആ പണ്ഡിതന്മാർക്കറിയാം ഈ പറയുന്ന ബ്രാഹ്മണന്റെ ഉള്ളിലിരിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ആനയുടെ ഉള്ളിലിരിക്കുന്നതും നായയുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ട് പരമാത്മാവായിട്ട്. മാത്രമല്ല ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത് നാളെ നമുക്ക് ആരാകാം? നമ്മള് നായയോ ആനയോ ഒക്കെ ആകാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും ശരീരം കൊണ്ട് മാത്രമാണ് എല്ലാവരും എങ്ങനെയായിട്ടുള്ളത്? വ്യത്യാസമായിട്ടുള്ളത്. എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ അംശമാണ് എന്നാർക്കറിയാം? ഈ പണ്ഡിതന്മാർക്ക് അറിയാം. ഭഗവാനെ കുറിച്ചുള്ള അജ്ഞാനം നേടിയ പണ്ഡിതർക്ക് അറിയാൻ സാധിക്കും. രൂപത്തില് മാത്രമാണ് നമ്മൾ എല്ലാവരും വ്യത്യസ്തരായിട്ടുള്ള, എല്ലാവരും ഭഗവാന്റെ അംശമാണ്. 84 ലക്ഷം ജീവാത്മാക്കൾ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും എങ്ങനെയാണ്? ഈ ശരീരം കൊണ്ടാണ് എല്ലാവരും വ്യത്യസ്തരായിട്ടുള്ളത് എന്ന് ആർക്കറിയാൻ സാധിക്കും? ഈ പണ്ഡിതന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഇന്നിപ്പോ നമ്മള് മനുഷ്യനായിട്ടിരിക്കുന്നു, നാളെ നമ്മൾ ആരാവാം? നാളെ നമ്മൾ മൃഗങ്ങളാവാം, പക്ഷികളാവാം, ഏത് വേണമെങ്കിലും നമുക്ക് ആകാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് ഏത് ശരീരം വേണമെങ്കിലും നമുക്ക് ലഭിക്കാം. അപ്പൊ ഇത് ആർക്കറിയാം? പണ്ഡിതന്മാർക്കറിയാം. അപ്പൊ അതുകൊണ്ട് പണ്ഡിതന്മാരെ എങ്ങനെ പറയണത്? യഥാർത്ഥ പണ്ഡിതന്മാര് ആനയെയും നായയെയും മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും ബ്രാഹ്മണനെയും എല്ലാം സമഭാവനയോടെ ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഈ പണ്ഡിതന്മാർക്ക്. നാപ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ ഭൗതികത്തിന് അതീതനായ വ്യക്തി, ഭൗതികത്തിന് അതീതനാവാന്ന് വെച്ചാൽ എവിടേക്ക് കടന്നു? ആത്മീയത്തിലേക്ക് കടന്നു. നമ്മളെ ഭൗതിക ലോകത്തിന് അപ്പുറത്താണ് എന്ത്? ആത്മീയമായിട്ടുള്ള ലോകം ഉള്ളത്. അപ്പൊ ഈ ഭൗതികങ്ങൾക്ക് അതീതനാകാന്ന് വെച്ചാൽ
ആത്മീയത്തിലേക്ക് മാറി. അങ്ങനെയുള്ളവർ എങ്ങനെയാണ് പറയുന്നത്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ, ആനന്ദം വരുമ്പോ കുറെ ആനന്ദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയില്ല. ആനന്ദം ഇല്ലാത്ത കാര്യത്തിലാണെങ്കിലോ ദുഃഖവും ഇല്ല. അർജുനനോട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, എന്താ പറഞ്ഞത്? സുഖവും ദുഃഖവും വന്നും പോയിക്കൊണ്ടിരിക്കും. അതെങ്ങനെയാണ്? മഞ്ഞുകാലവും വേനൽക്കാലവും പോകുന്ന പോലെ അല്ലെ, പോലെയാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ചിലപ്പോ നമുക്ക് എന്ത് വരും? സുഖം വരും, ചിലപ്പോ ദുഃഖം വരും. ഒന്നും സ്ഥിരമായിട്ടില്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവൻ ആരാണ്? ഭൗതികത്തിന് അതീതനാണ്. ഇവിടെ ഭൗതികത്തിന് അതീതനായ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. കാരണം സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തിക്ക് അറിയാം ഇതൊന്നും എന്തല്ല, താൽക്കാലികമായിട്ടുള്ളതാണ്, ഇതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല. സന്തോഷം വന്നാലും അറിയാം ഇതിപ്പോ സന്തോഷം സ്ഥിരമായിട്ടുള്ളതല്ല, ദുഃഖം വരുമ്പോൾ ആ വ്യക്തിക്ക് അതറിയാം ഇതും സ്ഥിരമായിട്ടുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കി ജീവിക്കുന്നവരാരാണ്? ഭൗതികത്തിന് അതീതനായ വ്യക്തിയാണ്, ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ വ്യക്തിയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നാഥേ ശൂരമതേ ബുധ. ബുദ്ധിമാന്മാർ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക ദുഃഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാര് ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ അധികം പങ്കുകൊള്ളില്ല. ഭൗതികമായ ഇന്ദ്രിയങ്ങൾ മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളില് ബുദ്ധിമാന്മാര് പങ്കുകൊള്ളില്ല. അതിന്റെ കാരണം എന്താണ്? അവർക്കറിയാൻ സാധിക്കും ഇതിനെന്തുണ്ട്? ആദിയും അവസാനവും ഉണ്ട്. ഭൗതികമായ ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊരു അവസാനമുണ്ട്, ആദ്യമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ബുദ്ധിമാന്മാര് അത്തരത്തിലുള്ള ദുഃഖങ്ങളില്, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ദുഃഖവും ഉണ്ടാക്കില്ല, സന്തോഷം ഉണ്ടാവില്ല, രണ്ടും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് അപ്പൊ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ട് നമുക്ക് ദുഃഖങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ പങ്കുകൊള്ളില്ല. കാരണം അവർക്കറിയാം ഇത് സ്ഥിരമായിട്ടുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു അവസാനമുണ്ട്, ആദ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ദുഃഖങ്ങളില് ബുദ്ധിമാന്മാരൊരിക്കലും പങ്കുകൊള്ളുന്നില്ല എന്ന് പറയാം. അപ്പൊ അത് നമുക്കിവിടെ 5 ഇന്ദ്രിയങ്ങൾ, നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ 5 ഇന്ദ്രിയങ്ങള് കണ്ണ്, മൂക്ക്, വായ, തൊക്ക്, ചെവി, അല്ലെ? നമ്മുടെ ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ അതിന് ഒരു ഉദാഹരണം വെച്ച് പറയാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ ആസ്വാദനം കൊണ്ട് നമുക്ക് ദുഃഖം ഉണ്ടാവുന്നത്, നമ്മൾ ഇന്ദ്രിയാസ്വാദനം കൊണ്ട് നമുക്ക് ഏതൊക്കെ രീതിയിൽ ദുഃഖം സംഭവിക്കുന്നു എന്നുള്ളത് ഓരോ ജീവികളുടെ ഉദാഹരണം വെച്ച് പറയാണ്. ഫസ്റ്റ് നമ്മൾ അതിൽ കാണിച്ചിരിക്കുന്ന ഈയാമ്പാറ്റയാണ്. ഈയാമ്പാറ്റ, മഴപ്പാറ്റ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? അതാണ്. അപ്പൊ അതിന് കണ്ണിന്റെ ആകർഷണം കൊണ്ട് വെളിച്ചം നോക്കിയിട്ടാണ് എന്ത് പോകുന്നത്, അത് പോകുന്നത്. അപ്പൊ കണ്ണിന്റെ ആകർഷണം കൊണ്ട് എന്താണ്, അത് ഈ അഗ്നി കാണുമ്പോ അതിലേക്ക് അങ്ങോട്ട് പോകും. അപ്പൊ അതിന് അഗ്നിയിൽ വീണിട്ട് അത് എന്ത് ചെയ്യും? ചാമ്പലായിട്ട് പോകും. അപ്പൊ അതിന് ആ കണ്ണിന്റെ ആകർഷണം കൊണ്ടാണ് അതിന് എന്ത് സംഭവിക്കുന്നത്? അവിടെ അപകടം സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആകർഷണം കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ കണ്ണ് എന്നുള്ള ഇന്ദ്രിയം കൊണ്ട് അത് ആ ഒരു ആകർഷണത്തിൽ അത് അങ്ങോട്ട് പോകുമ്പോ അതിനെന്ത് സംഭവിക്കും? അതിനവിടെ അപകടം സംഭവിക്കും. അതാണ് ഫസ്റ്റത്തെ പറഞ്ഞത് ഈയാമ്പാറ്റയുടെ. രണ്ടാമത്തത് ചെവി. നമ്മുടെ മാനിന്റെ പിക്ചർ കാണുന്നില്ല, ഒരു മിനിറ്റ്. മാനിന്റെ പിക്ചർ. ആ മാൻ എന്ന് പറഞ്ഞാല് മാനിന് ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മാനിനെ പിടിക്കാനായിട്ട് വേട്ടയാടാൻ വരുന്നവർ എന്ത് ചെയ്യും? അവര് ഓടക്കുഴലിന്റെ നാദം സൗണ്ട് ഉണ്ടാക്കുമ്പോ മാനിങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് നിൽക്കും. അപ്പൊ ആ സമയത്ത് അവർക്ക് എന്ത് സാധിക്കും? മാനിനെ പിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ടാണ് ഇവിടെ ആർക്കും പ്രശ്നം ഉണ്ടാകുന്നത്, ദുഃഖം സംഭവിക്കുന്നത്. മാനിന് ദുഃഖം സംഭവിക്കുന്നത്, അപകടം സംഭവിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ പിന്നെ അതേപോലെ തന്നെ മൂന്നാമത്തെ പിക്ചർ ആന. ഒരു കുഴിയിലൊരു ആന വീണെടുക്കുന്നത് കാണില്ലേ? അപ്പൊ ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട് ഈ ആണാനകളെ പിടിക്കാനായിട്ട് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഇങ്ങനെ വഴിയില് കുഴിച്ച് വെക്കും. കുഴിച്ച് വെച്ചിട്ട്
പെണ്ണാനുകൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടോ? അപ്പൊ ഈ പെണ്ണാനുകളെ മുട്ടിയാണ് ആര് നടക്കുന്നത്? ഈ ആണാനുകൾ നടക്കുന്നത്. പെണ്ണാനുകൾ ഫ്രണ്ടിൽ നടക്കും, അതിന്റെ ബാക്കിൽ ഇവരെ ഇങ്ങനെ തൊട്ടാണ് ആണാനുകള് നടക്കുന്നത്. അപ്പൊ ഈ കുഴി കുഴിച്ചു വെക്കുമ്പോ ഈ പെണ്ണാനുകൾക്ക് ട്രെയിനിങ് ഉണ്ട്, ആ കുഴി ക്രോസ് ചെയ്ത് പോകാനായിട്ട് അവർക്കറിയാം. പക്ഷെ ഈ ആണാനുകൾ എന്ത് ചെയ്യും? അവര് ആ കുഴിയിൽ വീഴും. കാരണം ഈ പെണ്ണാനുകളുടെ ബാക്കിൽ കൂടെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ പോകണം. അപ്പൊ അവര് അതിലെന്ത് ചെയ്യും? അതിങ്ങനെ വീഴും. അങ്ങനെയാണ് നമുക്ക് എന്ത് ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട് ആനയ്ക്ക് ഉണ്ടാകുന്ന അപകടമാണ് നമ്മളാ പറയുന്നത്. ഇനി അടുത്തത് വണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗന്ധം നുകരാൻ. താമരപ്പൂ വിരിയുമ്പോ അതിൽ നല്ല മണമായിരിക്കില്ല. അപ്പൊ ഈ വണ്ട് എന്ത് ചെയ്യും? അത് നുകരാൻ വേണ്ടിയിട്ട് വണ്ട് അതിൽ ചെന്ന് ആ താമരയിലിരിക്കും. അപ്പൊ ഗന്ധം നുകരാൻ വേണ്ടിയിട്ട് താമരപ്പൂവിൽ വന്നിരിക്കും. അപ്പൊ താമര വിരിയുന്നത് എപ്പോഴാണ്? സൂര്യൻ ഉദിക്കുമ്പോ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോ സൂര്യൻ അസ്തമിക്കുമ്പോ എന്താവും? ഈ താമര ചുരുങ്ങും. അപ്പൊ ഈ വണ്ട് അതിലിരുന്നിട്ട് അതെന്ത് സംഭവിക്കും? അത് ഒന്നുകിൽ ചത്തുപോകും അല്ലെ. അപ്പൊ ഈ എന്താണ് നമ്മുടെ ഗന്ധം നുകരാനായിട്ടില്ല മൂക്കിന്റെ ഇന്ദ്രിയം കൊണ്ടാണ് നമുക്ക് അവിടെ എന്ത് സംഭവിക്കുന്നത്? നമുക്ക് അവിടെ അപകടം സംഭവിക്കുന്നത്. പിന്നെ ലാസ്റ്റത്തെയാണ് എന്ത്? നാക്ക് എന്ന് പറഞ്ഞാൽ, അപ്പൊ നമ്മൾ ഒരു മത്സ്യത്തെ പിടിക്കാൻ വേണ്ടിട്ട് വേറൊരു മത്സ്യത്തിനെ എന്ത് ചെയ്യും? അതില് കുരുക്കിയിട്ടിട്ട് നമ്മള് പിടിക്കാനായിട്ട് ചെയ്യുമ്പോ അപ്പൊ നാവ് എന്ന് പറഞ്ഞ ഇന്ദ്രിയം ആ മത്സ്യത്തിന്റെ രുചിക്ക് വേണ്ടിട്ട് എന്ത് ചെയ്യും? ആ മത്സ്യത്തെ പിടിച്ച് കഴിക്കാൻ വരുമ്പോ അതിനെന്ത് ചെയ്യും? പിടിക്കും. അപ്പൊ അവിടെ എന്താണ്? ആ മത്സ്യത്തിന് അവിടെ അപകടം സംഭവിക്കുന്നത് എന്താണ്? മറ്റൊരു മത്സ്യം കാരണം. അപ്പൊ നമ്മുടെ നാക്ക് എന്നുള്ള ഇന്ദ്രിയം കൊണ്ടാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്? അപകടം സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന അപകടങ്ങളാണ് നമ്മൾ ഈ ഉദാഹരണത്തിലൂടെ പറയുന്നത്. മനസ്സിലായോ? അത് ഇനി അടുത്ത എന്താ? ലഭന്തെ ബ്രഹ്മ നിർവാണം മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹി രതഃ. ലഭന്തെ ബ്രഹ്മ നിർവാണം മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹി രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരും ആയിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്ക് സംശയങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ ഇതാണോ അതാണോ എന്നുള്ള സംശയം വരുന്നത്. അങ്ങനെയുള്ള സംശയങ്ങൾക്ക് അതീതരായവര്, അതിനൊക്കെ അപ്പുറത്ത്. അപ്പൊ അവർക്ക് അതില്ല, പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് മനസ്സിലായി എന്താന്നുള്ളത്. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് വെച്ചാൽ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ മാത്രം ചിന്തിക്കുക, ആത്മാവിന്റെ സാക്ഷാത്കാരത്തെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അതാണ് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവരും എപ്പോഴും സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എപ്പോഴും മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഒന്നും ലക്ഷ്യമില്ല. എന്തുമാത്രം ലക്ഷ്യമുള്ളൂ? മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ. അതായത് നമുക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് മനസ്സിലായി, നമുക്ക് ഭഗവാനെ ആരാധിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലായി, ഭഗവാന്റെ നാമജപത്തെ കുറിച്ച് മനസ്സിലായി, സാക്ഷാത്കാരം നേടുന്ന മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവരെയും കൂടി ഈ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുക. അതാണ് ജനങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം ഉദ്ദേശിക്കുന്നത്. എന്താണ്? അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ജനങ്ങളുടെ ക്ഷേമത്തിന് കാരണമാകുന്നത്. അതായത് നമ്മൾ എവിടെ നിന്നാണ് വന്നത് അവിടേക്ക് തിരിച്ച് നമുക്ക് പോകാനായിട്ട് സാധിക്കുക. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ തിരിച്ചിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരും, എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്തൊക്കെ പറഞ്ഞ്? ഒന്ന്, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരായിരിക്കും. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നത്. അതായത് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്ന വെച്ചാൽ വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ, വേറൊന്നിലും ആകർഷനാകാതെ, ഭൗതികമായ യാതൊന്നിലും ശ്രദ്ധിക്കാതെ എന്തുമാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക? ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാല് എങ്ങനെയാണ് പറയുന്നത്?
അവരുടെ നമുക്ക് മനസ്സിലായി, നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നവര്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തത്തെ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അച്ചിരയുടെ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഇപ്പൊ ഈ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ്, നമ്മുടെ കാമവും ക്രോധവും അതൊക്കെ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് കിട്ടും? പരമപദപ്രാപ്തി നേടാനായിട്ട് സാധിക്കും. പരിപൂർണതയ്ക്ക് വേണ്ടി നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? അജിരേണ പരമപദപ്രാപ്തി നേടാനായിട്ട് സാധിക്കുമെന്ന് പറയണം. അപ്പൊ നമ്മളെ കാമക്രോധങ്ങളെല്ലാം ഒഴിയണം. നമ്മുടെ കാമക്രോധങ്ങളെല്ലാം, ഇതൊക്കെ എങ്ങനെ സാധിക്കുള്ളൂ? നമുക്ക് നാമജപത്തിലൂടെ, ഭാഗവത ശ്രവണത്തിലൂടെ, ഭഗവത് സേവനത്തിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പരമപദപ്രാപ്തി സുനിശ്ചിതമായിട്ട് നമുക്ക് ലഭിക്കും. അതിന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണങ്ങൾ തരുന്നത് എങ്ങനെയാണ്? നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്ന് ആ മുട്ടകളിൽ മനസ്സുണ്ണുകയും ചെയ്യുന്നു. അതേപോലെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് ഉയരാം. ഇവിടെ മത്സ്യം എങ്ങനെയാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്? നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ. ആമ കരയില് മുട്ടയിടും, എന്നിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് ആ മുട്ടയിൽ മനസ്സൂനും. അങ്ങനെയാണ് ആമ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ എന്താണ്? ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വളരെ ദൂരത്തിലാണ്. അങ്ങനെയാണെങ്കിലും ഭഗവാന്റെ നിരന്തരം ധ്യാനിക്കുന്നതിലൂടെ എന്താണ് ആ ഭക്തന് ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ എപ്രകാരമാണ്? അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് എവിടെയാണ്? ഭഗവാന്റെ അടുത്തായിരിക്കും എപ്പോഴും. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് അനുഭവപ്പെടില്ല? ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം ആ വ്യക്തിക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ സദാ നമുക്ക് എങ്ങനെയായിരിക്കും? പരമപുരുഷനായിട്ടുള്ള ഭഗവാനില് മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രാഥമികമായിട്ടുള്ള ക്ലേശങ്ങൾ, നമ്മുടെ പ്രാപഞ്ചിക ക്ലേശങ്ങൾ, പ്രാഥമികല്ല പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാം. അതായത് നമ്മളെ യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളും നമ്മളെ ബാധിക്കാത്തൊരവസ്ഥ, ഭൗതിക ക്ലേശങ്ങളുടെ ഒക്കെ ആഘാതങ്ങൾ ഇല്ലാത്ത, എപ്പോഴും ഭഗവാനിൽ തന്നെ ശരണം പ്രാപിച്ച് ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്നപ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളും ഇല്ലാത്തൊരവസ്ഥ നമുക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഭഗവാന്റെ ഭക്തൻ നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്നത് എവിടെയാണെങ്കിലും നമ്മൾ എവിടെയാണ്? അപ്പൊ ഭഗവാന്റെ അടുത്താണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ഒരിക്കലും എന്ത് ബാധിക്കില്ല? ഇത്തരത്തിലുള്ള ക്ലേശങ്ങളൊന്നും ബാധിക്കില്ല. അങ്ങനെ ഒരവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഭോക്താരാമ്യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണെന്ന് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാ തപസ്സുകളുടെയും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ, എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടും. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളും മാറി ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെ മനസ്സിലാക്കണം ഭഗവാനെ? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെയും സകല ലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെ
ദേവന്മാരുടെയും സർവ്വ ലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ. അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അങ്ങനെ മനസ്സിലാക്കുന്ന കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. ശാന്തി നേടാനായിട്ട് എന്താ സാധിക്കും? ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കുക. ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ്, തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും അധിപനാണ്, പിന്നെ സർവ്വ ലോകങ്ങളുടെയും അധിപനാണ്, ദേവന്മാരുടെ അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇങ്ങനെ മനസ്സിലാക്കുന്നവർക്കാണ് ഭൗതികമായ ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. ഇത് ശാന്തി ശ്ലോകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭഗവാൻ എങ്ങനെയാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ പറയുന്നത്? പരമാധികാരി ഭഗവാനാണ്, പരമമായ ഭോക്താവും ഭഗവാനാണ്, നമ്മുടെ സുഹൃത്തും അഭ്യുകാംക്ഷിയുമാര് തന്നെയാണ് ഭഗവാനാണ് എന്ന് നമ്മള് മനസ്സിലാക്കുക. തത്വത്തിനെ കുറിച്ച് അറിയാം. ഹരേ കൃഷ്ണ. ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. പരമാധികാരിയാണ് ഭഗവാൻ, പരമഭോക്താവാണ് ഭഗവാൻ, സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് എന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് എന്ത് പറയുന്നത്? ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु प्रमानंदे. हरि हरि बोल. हरे कृष्ण. क्वेश्चन आंसर നോക്കാം നമുക്ക്. ഓക്കെ. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? മ്യൂട്ടില ഭഗവാനെ ഓർത്തുകൊണ്ട് കർമ്മം ചെയ്യുക. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവാനെ ഓർത്തുകൊണ്ട് കർമ്മം ചെയ്യുക. ഭക്തിയുക്തമായ സേവന കർമ്മമാണ്. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഭക്തിയുതമായ സേവന കർമ്മം. ഭക്തിയുതമായ സേവന കർമ്മമാണ് നല്ലതെന്ന് ഭഗവാൻ പറഞ്ഞു. ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലങ്ങള് ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് ആര്? ഒരു സന്യാസി. കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുകയും ചെയ്യാൻ പാടില്ല. അതായത് ആ കർമ്മത്തിൽ അത് കിട്ടിയാലും വിരോധമില്ല, കിട്ടിയില്ലെങ്കിലും വിരോധമില്ല. അങ്ങനെയുള്ള വ്യക്തി ആയിരിക്കണം സന്യാസിയായിട്ട്. അങ്ങനെയുള്ള ആളായിരിക്കും സന്യാസി എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 10 ഉപമിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? താമരയിലെ വെള്ളത്തിലിട്ടാൽ എന്താണ്? അത് എടുത്തു കഴിഞ്ഞാല് അത് നനഞ്ഞുണ്ടാവാത്ത പോലെ വെള്ളം. അതേപോലെ ആയിരിക്കും ഭക്തിയുടെ സേവനം ചെയ്യുന്നവര് എന്ത് ചെയ്താലും അതിന്റെ ഫലങ്ങൾ അവരെ ബാധിക്കുന്നില്ല. 12ാമത്തെ ശ്ലോകത്തിൽ കൃഷ്ണാവബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാ പറയണത്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി പ്രവർത്തിക്കുന്നത് എങ്ങനെയായിരിക്കും? ഭഗവാന് സമർപ്പിക്കുന്നത്. പക്ഷെ കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്ത വ്യക്തിയോ? ആ വ്യക്തി ആർക്ക് വേണ്ടിയായിരിക്കും ഒക്കെ ചെയ്യുന്നത്? സ്വന്തം ആവശ്യത്തിന് അല്ലെ? അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കർമ്മങ്ങളും നിർവഹിക്കുന്നത്. എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി എല്ലാം ചെയ്യുന്നത് ആരെ സന്തോഷിപ്പിക്കാനാണ്? സ്വന്തം സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, സ്വന്തമായിട്ട് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയാണെങ്കിൽ എല്ലാം ഭഗവാന്റെ സന്തോഷത്തിന് ചെയ്യും. അല്ലാത്ത വ്യക്തി എല്ലാതും സ്വന്തം ഇഷ്ടത്തിന്, സ്വന്തം സന്തോഷത്തിനായിരിക്കും ചെയ്യുന്നത്. ഒരു ഭക്തൻ, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഇപ്പൊ ഒരു കടയിൽ പോയിട്ട് എന്താണ് ഇപ്പൊ പായസം ഉണ്ടാക്കാനായിട്ട്, എന്തെങ്കിലും പായസം ഉണ്ടാക്കാനായിട്ട്
ഇപ്പൊ സേമിയ പായസം ഉണ്ടാക്കാൻ പോയി വിചാരിക്കുക. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും സാധാരണ ഒരു വ്യക്തിയും രണ്ടുപേരും പോയിട്ട് മറ്റേ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എന്താ മേടിക്കുക? ഓരോന്ന് മേടിക്കുമ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാ മേടിക്കുക. കാരണം ഇത് കൊണ്ടുപോയിട്ട് ഞാനിന്ന് ഭഗവാന് പായസം ഉണ്ടാക്കി കൊടുക്കും, അപ്പൊ അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവർ മേടിക്കുക. മറ്റേ വ്യക്തി എന്താ വിചാരിക്കുക? ഞാനിന്ന് വീട്ടിൽ പോയിട്ട് ഇതുകൊണ്ട് പായസം ഉണ്ടാക്കിയിട്ട് ഞാനത് കഴിക്കും, എനിക്ക് നല്ല രസമായിരിക്കും അങ്ങനെ വിചാരിക്കും. രണ്ടുപേരും ചെയ്യുന്നത് ഒരു കാര്യം, പക്ഷെ ഒരു വ്യക്തി സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്നു, മറ്റേ വ്യക്തി ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നു. മനസ്സിലാവുണ്ടോ? അടുത്തത് 17ാം ശ്ലോകത്തിൽ എങ്ങനെയുള്ളവർക്കാണ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത്? വിദ്യാഭ്യാസം 4 കാര്യങ്ങൾ പറല്ലേ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. തത്ബുദ്ധി തഥാത്മാന തന്നിഷ്ഠ തത്പരായണ എന്ന് പറയുന്നത്. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് അത് പറഞ്ഞത് ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 18ാം ശ്ലോകത്തിൽ ഇതിനെ കുറിച്ചാ പറയുന്നത്? ആസക്തിയോടെ സമദൃഷ്ടിയോടെ കാണാം. ബ്രാഹ്മണനെ കണ്ടാലും, അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെ കണ്ടാലും, പശുവിനെ കണ്ടാലും, ആനയെ കണ്ടാലും, അതായത് പണ്ഡിതനായ വ്യക്തി. പണ്ഡിതനെ ഉദ്ദേശിക്കുന്നതാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയ വ്യക്തി. നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പഠിക്കുന്ന ഡിഗ്രിയും PG ഒന്നല്ല പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയ വ്യക്തി എങ്ങനെയാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് രണ്ടാളിനെയും ഒരേപോലെ കാണുന്നു, സമഭാവനയോടെ കാണുന്നു സാധിക്കും. കാരണം എന്താ അറിയാം, ഈ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ശരീരം ഇന്ന് ഇപ്പോ ഈ വ്യക്തിക്ക് ആരുടെ ശരീരമായിരിക്കും? ചിലപ്പോ പന്നിയുടെ ശരീരമായിരിക്കും, നായയുടെ ശരീരമായിരിക്കും. നാളെ ഇന്ന് വ്യക്തി ബ്രാഹ്മണനാണ്, നാളെ ആ വ്യക്തി ചിലപ്പോ ആരായിരിക്കാം? മൃഗമായിരിക്കും അല്ലെ. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ് ഇതൊക്കെ, പൂർവ്വജന്മത്തിലെ കർമ്മങ്ങൾ അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും എന്ന് ആർക്കറിയാൻ പറ്റും? ആ പണ്ഡിതനായ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് വിനയാന്വിതനായിട്ടുള്ള പണ്ഡിതനായ വ്യക്തി എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും, വീക്ഷിക്കുന്നത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ഭൗതിക ദുഃഖവും സുഖമൊന്നും ആൾക്ക് ബാധിക്കുന്നില്ല, സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല. പിന്നെ ആ വ്യക്തിക്ക് എന്തറിയാം? ശരീരവും താനും തമ്മിലുള്ള വ്യത്യാസവും ബന്ധമൊക്കെ ആർക്കറിയാൻ സാധിക്കും? ഈ സാക്ഷാത്കാരം, ഭഗവാനായിട്ടുള്ള ബന്ധം ആ സാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എന്തെങ്കിലും ഒരു നേട്ടം വരുമ്പോഴും കോട്ടം വരുമ്പോഴും, അത് സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും അധികം സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല. 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായിട്ട് നമുക്ക് ദുഃഖം ഉണ്ടാകുന്നതിന് ഉദാഹരണം എങ്ങനെ പറഞ്ഞു? നമ്മളെ ഫസ്റ്റ് കണ്ണ്, വായ്, ത്വക്ക്, മൂക്ക്. കണ്ണുകൊണ്ട് നമ്മൾ ആരുടെ പറഞ്ഞത്? ഈയാമ്പാറ്റയുടെ അല്ലെ എന്ന് പറഞ്ഞത്. കണ്ണുകൊണ്ടുള്ള ആകർഷണം കൊണ്ട് ഈയാമ്പാറ്റയ്ക്ക് അപകടം ഉണ്ടാവണ പറഞ്ഞു. പിന്നെ ഓടക്കുഴൽ നാദം കേട്ട് അതെ മാൻ പോകുമ്പോ വേടന്മാര്. അതെ. പിന്നെ വന്നിട്ട് പറഞ്ഞു. വണ്ട് മണം കൊണ്ട് താമരയ്ക്കകത്ത് ഉൾപ്പെടും, സായങ്കാലം അത് അതിനകത്ത് പെട്ടുപോകും. പിന്നെ മത്സ്യം പിടിക്കാൻ വേറൊരു മത്സ്യം. നാക്കിന്റെ നമ്മൾ പറഞ്ഞ ഒരു മത്സ്യത്തിന് ഒരു മത്സ്യം ഇട്ടുകൊടുത്ത് ഒരു മത്സ്യത്തെ പിടിക്കുമ്പോ പിടിക്കാനായിട്ട് നോക്കുന്നു അല്ലെ. അപ്പൊ അതാണ് നമ്മള് 5 ഇന്ദ്രിയങ്ങളുടെ പറഞ്ഞത്. ഇനി അടുത്ത ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കണത്? സംശയങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നു, മറ്റുള്ളവരെ ഭക്തിമാർഗത്തിൽ എത്തിക്കുക.
സംശയം ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെ സർവ്വലോകങ്ങളുടെ അധിപനാണ് എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷയാണ് ഭഗവാൻ എന്ന് വിശ്വസിച്ച കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ ശാന്തി കൈവരുന്നു. അങ്ങനെയുള്ള ഒരാളെയാണ് ബ്രഹ്മനിർവഹണം. അല്ലാതെ ബ്രഹ്മനിർവ്വാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഈ ഭൗതികമായതിൽ നിന്ന് നമുക്ക് എവിടേക്ക് കടക്കാം? ആത്മീയമായതിലേക്ക് കടക്കുന്നതിനാണ് എന്ത് ബ്രഹ്മനിർവ്വാണം എന്ന് പറയാം. ഈ ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടക്കാം. അതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവ്വാണം എന്ന് പറയാം. ഒറ്റ സെന്റൻസിൽ പറഞ്ഞാല് ബ്രഹ്മനിർവ്വാണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ കാര്യത്തിൽ നിന്ന് ആത്മീയമായ കാര്യത്തിലേക്ക് നടക്കുന്നതിനെയാണ് നമ്മള് ബ്രഹ്മനിർവ്വാണം പോവുക എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? 5:29 ശ്ലോകം. എന്താ പറയണത്? ഭഗവാൻ പരമാസ്വാദകനാണ്, ഭഗവാൻ പരമാധികാരിയാണ്, ഭഗവാൻ പരമസുഹൃത്താണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും തന്നെയാണ്. അതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ഭോക്താരാം യജ്ഞ തപസാം, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെ അധിപനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. സർവ്വങ്ങളുടെയും അധിപനും ഭഗവാൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് ഭഗവാൻ. പിന്നെ എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. അങ്ങനെ ആണ് ഭഗവാനെ കുറിച്ച് അതാണ് ശാന്തി ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. 29ാമത്തെ ശാന്തി ശ്ലോകം എന്ന് പറയുന്നത്.